Hi all, this is Meera. Welcome back to our channel High School Max PSC. In this video, we will discuss the PSC plus 2 mains examination, beat forest officer exam. We will talk about the questions. The first question is 1 ഇനി നമ്മൾ നോക്കേണ്ട എന്താണ് ഇതിലെ പോയിന്റ് എത്രയുണ്ട് അത് അനുസരിച്ച് നമ്മൾ പോയിന്റ് പ്ലേസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി ഇവിടെ പോയിന്റ് ഒന്നും തന്നെ ഇല്ല ഇവിടെ 1 2 ഇവിടെ വരുമ്പോഴേക്കും 3 4 5 6 അപ്പോൾ ടോട്ടൽ 6 പ്ലേസ് വേണം ഇവിടെ 1 ഉണ്ട് പിന്നീട് എന്താണ് 5 0 വരണം എന്നാലല്ലേ ഇവിടെ പോയിന്റ് ഇടുമ്പോൾ ഇവിടെ 6 പ്ലേസ് വരത്തുള്ളൂ അപ്പോൾ ഇതേ സെയിം ആൻസർ 0.50 ഉം ഒരു 1 ഉം ഇതേ രീതി വരുന്ന എന്താണ് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ Second question, 0.33. This is the fraction. 0.333. That is 1 into 3 is 9. 4 is 25%. Labam by cost price into 100. Ingane alle nammal laabha shadamanam kaanunnathu. Appo ivide endu varum 30 minus x. Adana laabham varuka. Selling price in the cost price minus edu.
താഴെ എന്താണ് കോസ്റ്റ് പ്രൈസ് എക്സ് വരും. ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത്, 25% 25 വരും എന്ന് പറഞ്ഞു. ഇത്രയും മനസ്സിലായോ? സെല്ലിംഗ് പ്രൈസും കോസ്റ്റ് പ്രൈസും ഉണ്ട്. ലാഭശതമാനം, പ്രോഫിറ്റ് പെർസെൻറ്റേജ് കാണുന്നത് സെല്ലിംഗ് പ്രൈസ് മൈനസ് കോസ്റ്റ് പ്രൈസ് ഇവിടെ എഴുതും. താഴെ കോസ്റ്റ് പ്രൈസ് വരും, ഇൻറ്റു ഹൺഡ്രഡാണ്. അത് തന്നെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനി ഇവിടെ ഈ ഒരു 100 ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഡിവിഷൻ ആകും. 25/100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1/4 അല്ലേ. ഇനി നോക്കുക, ഈ എക്സിന് ഈ ഓപ്ഷനിലെ എക്സിൻ്റെ വാല്യൂ ആണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷനിലെ ഏത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഇത് 1/4 ആകുമെന്ന് നോക്കുക. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പം നമുക്ക് 24 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. 30 - 24 / 24. 30 - 24 എത്രയാണ്? 6 വരും. താഴെ 24 ഉണ്ട്. 6 × 4 = 24. 1/4 വന്നില്ലേ. അപ്പം എക്സിൻ്റെ വാല്യൂ എന്താണ്? എക്സിൻ്റെ സ്ഥാനത്ത് 24 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടിയത്. ഇവിടുത്തെ 25% കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ കിട്ടിയത്. അപ്പോൾ 24 ആണ് ആൻസർ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത കാര്യം പറയാം. കോസ്റ്റ് പ്രൈസിൻ്റെ കൂടെ കിടക്കുന്ന എത്രയാണോ, എത്ര സാധനങ്ങളുടെയാണോ, അതാണ് നമ്മൾ സെല്ലിംഗ് പ്രൈസിൻ്റെ വാല്യൂ ആയിട്ട് എടുക്കുന്നത്. ഈ സെല്ലിംഗ് പ്രൈസിൻ്റെ കൂടെ കിടക്കുന്ന ആ ഒരു വാല്യൂ കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കും. അതിൻ്റെ റീസൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ CP ഉണ്ട്, ഈ SPI നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം ഇതിൻ്റെ റേഷ്യോ എങ്ങനെ വരും? ഇവിടെ എക്സ് ആണ്, ഈ 30 × CP എന്നുള്ളത് ഇവിടെ എന്താണ്? 30 വരും. 30 സാധനങ്ങളുടെ കോസ്റ്റ് പ്രൈസ് എക്സ് സാധനങ്ങളുടെ സെല്ലിംഗ് പ്രൈസിനോട് ഈക്വൽ ആണ്. അപ്പോൾ ഈ CP ഇവിടെ നിർത്തി SP ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെ വരും, ഈ എക്സ് ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരും. പിന്നെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എന്ത് കിട്ടി? കോസ്റ്റ് പ്രൈസ് എന്നുള്ളത് എക്സും സെല്ലിംഗ് പ്രൈസ് 30. ഇത് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മുടെ ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. ഓപ്ഷൻ ബി. 6th ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ സമയം 7:20 ആകുമ്പോൾ ആ ക്ലോക്കിലെ മണിക്കും സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ. അപ്പം നമ്മുടെ ടൈം 7:20 ആണ്. നമ്മളിവിടെ ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് 30h - 11/2 m. ഇവിടെ എന്ത് വരും? ഇവിടെ 7 വരും, ഇവിടെ എന്ത് വരും? 20 കൊടുക്കും. 7 × 3 = 21, 210 വന്നു. മൈനസ് ഇവിടെ കട്ട് ചെയ്യുമ്പോൾ 10 × 111 എന്ന് പറയുമ്പോൾ 110 വന്നു. 210 മൈനസ് ചെയ്താൽ 100 °. ഓപ്ഷൻ എ. ഞാനെ കണ്ടെത്തുക. 2, 5, 10, 17, 26, 37, 57, 54. അപ്പോൾ ഇതിനിടയിലെ ഡിഫറൻസ് കണ്ടെത്തി നോക്കാം. ഇവിടെ എന്താണ്? 3 + 2 = 5. ഇവിടെ 5 + 5 = 10. 10 + 7 = 17. 17 + 9 = 26. 26 + 11 = 37 വന്നു. 37 + 13 = 50 വന്നു. ഇനി ഇവിടെ എത്രയാണ് വരേണ്ടത്? 3, 5, 7, 9, 11, 13 കഴിഞ്ഞിട്ട് ഇനി 15. 50 + 15 ചെയ്യുമ്പോൾ 64 കിട്ടത്തില്ല. അപ്പോൾ ഇവിടുത്തെ ഓഡ് വൺ ഔട്ട് ഏതാണ്? 64. 8th ക്വസ്റ്റ്യൻ, R എന്നത് Q മകളാണ്, M എന്നത് B സഹോദരിയും, B എന്നത് Q മകനുമാണ് എങ്കിൽ M R ബന്ധം. നമുക്കിതൊന്ന് വരച്ച് നോക്കാം. ഫസ്റ്റ് തന്നെ പറയുന്നത് R എന്നത് Q മകളാണ്. അപ്പോൾ Q മകളാണ് R. മനസ്സിലായല്ലേ? Q മകളാണ് R. M എന്നത് B സഹോദരി. ഇനി അടുത്തത് പറയുന്നത് ബിയുടെ സഹോദരിയാണ് എം എന്ന് പറയുന്നുണ്ട്. ബിയുടെ സഹോദരി ആണ് എം. ഇനി ബി എന്നത് Q മകനാണ്. അപ്പം ബി എന്നത് Q മകനാണ്. അപ്പം ഇവരെല്ലാം എന്താണ്? സിബ്ലിങ്സ് ആണ്, സഹോദരങ്ങളാണ്. അപ്പം Q മക്കളാണ് ഇവർ. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? M R ബന്ധം. M R എന്താണ്? പരസ്പരം സഹോദരിമാരാണ്. അപ്പം M സഹോദരിയാണ് R, അല്ലെങ്കിൽ R സഹോദരിയാണ് M. ഓപ്ഷൻ B ആണ് റൈറ്റ് ആൻസർ. 9th ക്വസ്റ്റ്യൻ, 3 + 3 / 3 / 3. ഇതിൻ്റെ വില കണ്ടെത്താൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫോളോ ചെയ്യുന്ന റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡ് മാസ് റൂൾ. ഈ ബോഡ് മാസ് റൂളിൻ്റെ തന്നെ മറ്റൊരു പേരാണ് PEDMAS റൂൾ, പെഡ് മാസ് റൂൾ. അതായത് ബ്രാക്കറ്റ് അല്ലെങ്കിൽ പരാന്തസിസ്, ഓർഡർ അല്ലെങ്കിൽ എക്സ്പോണൻസ്, പിന്നീട് എന്താണ് ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അഡിഷൻ, സബ്ട്രാക്ഷൻ. ഇതാണ് നമ്മുടെ റൂള്. അപ്പോൾ ഫസ്റ്റ് ഇനി ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ മൾട്ടിപ്ലിക്കേഷൻ കൊടുത്തു. ഇനി നോക്കി ഫസ്റ്റ് ഓപ്പറേഷൻ എന്താണ്? ഡിവിഷൻ കൊടുത്തു കഴിഞ്ഞാൽ 3/3 വന്നു, 1 വന്നു. അപ്പം 3 × 1 × 3 × 3 വന്നു. ഇവിടെ ഒരു 3+ ഉണ്ട്. അപ്പോൾ എന്തായാലും മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. 3 × 3 = 9 വന്നു. 9 × 3 = 27 വന്നു. 27 + 3 = 30 ആണ് ആൻസർ. ഓപ്ഷൻ സി. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കണ്ണാടിയിൽ ഒരു ക്ലോക്കിൻ്റെ പ്രതിബിംബത്തിലെ സമയം 4:30 ആണെങ്കിൽ ക്ലോക്കിലെ യഥാർത്ഥ സമയം എത്ര? ഇവിടെ എന്താ ചെയ്യുന്നത്? 11:60 ൽ നിന്നും 4:30 നമ്മൾ മൈനസ് ചെയ്യും. 60 ൽ നിന്ന് 30 മൈനസ് ചെയ്താൽ 30 ആണ്. 11 ൽ നിന്ന് 4 പോയി കഴിഞ്ഞാൽ 7 വരും. 7:30. ഓപ്ഷൻ സി.